നമസ്കാരം. മാറുന്ന കാലത്തിന്റെ ശക്തമായ മാധ്യമമാണ് സോഷ്യൽ മീഡിയ. യുവാക്കളുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും സജീവമായി അറിയിക്കാനും അത് ചർച്ച ചെയ്യാനും ഒക്കെയുള്ള ഏറ്റവും ശക്തമായ ഒരു മാധ്യമം എന്ന രീതിയിൽ കൂടിയാണ് ഈ കാലം സോഷ്യൽ മീഡിയയെ നിരീക്ഷിക്കുന്നത്. യുവാക്കളെ, നിങ്ങളുടെ അത്തരം പ്രശ്നങ്ങൾക്കും സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും ഒക്കെ മറുപടി പറയാനായി നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത് നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ പിണറായി വിജയനാണ്. ഈ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ഏതാണ്ട് 4000-ലേറെ ചോദ്യങ്ങളാണ് ഇതിനോടകം യുവാക്കൾ അടക്കമുള്ളവർ ചോദിച്ചിട്ടുള്ളത്. സമയപരിമിതി മൂലം നമുക്ക് എല്ലാ ചോദ്യങ്ങളും ഉൾക്കൊള്ളിക്കാനാവില്ല. എങ്കിലും ഏറ്റവും കൂടുതൽ പേർ ചോദിച്ച, കൂടുതൽ പ്രസക്തമായ, കൂടുതൽ ഉത്തരങ്ങൾ നൽകണം എന്ന് ആവശ്യകതയുള്ള ചോദ്യങ്ങൾ, അത് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇനിയുള്ള 1/2 മണിക്കൂർ നമ്മോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് സംസാരിക്കാൻ പോകുന്നത്. ശ്രീ പിണറായി വിജയൻ നമ്മോടൊപ്പം ഉണ്ട്. സോഷ്യൽ മീഡിയയിലെ സുഹൃത്തുക്കൾക്ക് നമസ്കാരം. അതിൽ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒരുപക്ഷെ ഈ കഴിഞ്ഞ കാലയളവിൽ ഏറ്റവും കൂടുതൽ ഇടതുപക്ഷം മുന്നോട്ട് വെച്ച പ്രശ്നങ്ങളിൽ ഒന്നായിരുന്നു അഴിമതി. ആ അഴിമതി വിഷയത്തിൽ തന്നെയാണ് ആദ്യത്തെ ചോദ്യം. LDF അധികാരത്തിൽ വന്നാൽ UDF ഭരണകാലത്ത് നടന്ന അഴിമതികൾക്കെതിരെ എന്ത് നടപടി എടുക്കും? ആ ഗവൺമെന്റിലെ കള്ളന്മാരെ തുറുങ്കിലിൽ അടയ്ക്കുമോ? LDF ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരുന്നത് കേരളത്തിന്റെ സമഗ്രമായ വികസനം ഉറപ്പുവരുത്തുന്നതിനാണ്. സാമൂഹ്യനീതിയിലും തുല്യതയിലും അധിഷ്ഠിതമായ വികസനമാണ് LDF ആഗ്രഹിക്കുന്നത്. എന്നാൽ അതോടൊപ്പം നിയമവിരുദ്ധമായി പ്രവർത്തിച്ചവർക്ക് LDF ഗവൺമെന്റ് ഒരു പേടി സ്വപ്നമായിരിക്കും. കാരണം നിയമവിരുദ്ധമായി പ്രവർത്തിച്ചവർക്ക് ഒരുവിധ സംരക്ഷണവും LDF ഗവൺമെന്റിൽ നിന്ന് ലഭിക്കില്ല. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പകപോക്കൽ രാഷ്ട്രീയ എതിരാളികളോട് കാണിക്കുന്നതിനായിരിക്കില്ല LDF ഗവൺമെന്റ് നിലകൊള്ളുക. അതേസമയം നാട്ടിലുള്ള എല്ലാവരും നിയമവിരുദ്ധ പ്രവൃത്തി ചെയ്തവർക്ക് നിയമത്തിന്റെ കരങ്ങൾ അവരിലേക്ക് എത്തണം എന്ന ആഗ്രഹമുണ്ട്. നിയമത്തിന്റെ കരങ്ങളിൽ അത്തരക്കാർ പെടണം എന്ന ആഗ്രഹമുണ്ട്. അതേ ആഗ്രഹം എനിക്കുമുണ്ട്. അടുത്ത ചോദ്യം, നമുക്കറിയാം കേന്ദ്രത്തിൽ നിന്നായാലും സംസ്ഥാനത്തിൽ നിന്നായാലും വലിയ അവഗണന കർഷകർ നേരിടുന്നു എന്ന വലിയൊരു ആശങ്ക നിഴലിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടി ഈ ചോദ്യം പ്രസക്തമാകുന്നു. കാർഷിക മേഖലയിലെ വിലത്തകർച്ചയ്ക്കെതിരെ എന്ത് നടപടിയെടുക്കാൻ സാധിക്കും? കാർഷിക രംഗം അതിദയനീയമായ അവസ്ഥയിലാണ് കേരളത്തിലുള്ളത്. ഇവിടെ കർഷകനോടുള്ള മനോഭാവമാണ് മാറേണ്ടത്. സർക്കാരിന്റെ മനോഭാവം മാറും. ഇപ്പോഴുള്ള മനോഭാവം കർഷകദ്രോഹ മനോഭാവമാണ്. ഇന്ന് എല്ലാ പരിഷ്കൃത രാജ്യങ്ങളിലും വികസിത രാഷ്ട്രങ്ങളിലും കർഷകരെ സംരക്ഷിക്കാൻ നിരവധി പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് കർഷകർക്ക് വിളകൾക്ക് വില ഉറപ്പുവരുത്തുക എന്നത്. ഇവിടെ കർഷകന്റെ ഉൽപ്പന്നത്തിന് ന്യായമായ വില ലഭിക്കുന്നില്ല. റബ്ബറും നാളികേരവും മറ്റ് പ്രധാന ഉൽപ്പന്നങ്ങളുമെല്ലാം ഇവിടെ വലിയ തകർച്ചയാണ് നേരിടുന്നത്. റബ്ബർ പോലുള്ള കാര്യങ്ങൾ കാർഷിക ഉൽപ്പന്നമാക്കേണ്ടതായിട്ടുണ്ട്. അതിനായിരിക്കും LDF ഗവൺമെന്റ് മുൻഗണന നൽകുന്നത്. എല്ലാ കാർഷികോൽപ്പന്നങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങളായി പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ സംരക്ഷണം കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നൽകേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം നെല്ലിനും അതുപോലുള്ള മറ്റ് കാർഷികോൽപ്പന്നങ്ങൾക്കും ആവശ്യമായ സംരക്ഷണം നൽകേണ്ടതായിട്ടുമുണ്ട്. കൃഷിക്കാരെ സഹായിക്കുന്ന, കൃഷിക്കാരെ സംരക്ഷിക്കുന്ന സമീപനമായിരിക്കും LDF ഗവൺമെന്റ് തുടരുക.
കേരളത്തിൽ ചെറുകിട വ്യവസായങ്ങൾ നല്ല രീതിയിൽ പ്രോത്സാഹനം അർഹിക്കുന്ന ഒരു മേഖലയാണ്. ഇപ്പോ ചെറുകിട വ്യവസായത്തിന് ആവശ്യമായത്ര പ്രോത്സാഹനം ലഭിക്കുന്നില്ല എന്നാണ് അവസ്ഥ. പലവിധത്തിലുള്ള ബുദ്ധിമുട്ടിക്കലുകൾ ചെറുകിട വ്യവസായികൾക്ക് നേരിടേണ്ടതായി വരുന്നുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങളിൽ ആവശ്യമായ പ്രോത്സാഹന നിലപാട് സ്വീകരിക്കണം. അതിലേറ്റവും പ്രധാനമാണ് നിയമപരമായ കുരുക്കുകളിൽ ചെറുകിട വ്യവസായികളെ ഉൾപ്പെടുത്താതിരിക്കുക എന്നുള്ളത്. അവർക്ക് സ്വൈര്യമായി പ്രവർത്തിച്ചു പോകാനാവണം. അതിനാവശ്യമായ സഹായം, അതിനാവശ്യമായ അവരുടെ അറിവുകൾ വർദ്ധിപ്പിക്കാനുള്ള സാങ്കേതിക അറിവുകൾ വർദ്ധിപ്പിക്കാനുള്ള സഹായം, അതെല്ലാം നൽകേണ്ടതായിട്ടുണ്ട്. അത് ഉദ്ദേശിക്കുന്നത് നിരവധി ഡിപ്പാർട്ട്മെന്റുകളുമായി ഇവർ ബന്ധപ്പെടേണ്ടി വരുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ആവശ്യമായ സഹായം അവർക്ക് നൽകണം. അതോടൊപ്പം ചെറുകിടക്കാർക്ക് വായ്പ കിട്ടാൻ ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. വായ്പ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ നല്ല രീതിയിലുണ്ടാകണം. കേരളത്തിന്റെ സഹകരണ മേഖല ഇത്തരത്തിലുള്ള ചെറുകിടക്കാർക്ക് വായ്പ നൽകുന്നതിന് ഗവൺമെന്റ് മുൻഗണന നൽകുകയും ചെയ്യും. അങ്ങനെ ചെറുകിട വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമായിരിക്കും LDF ഗവൺമെന്റ് സ്വീകരിക്കുക. അടുത്ത ചോദ്യം ഒരുപക്ഷെ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ യുവാക്കൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്. നമുക്കറിയാം നമ്മുടെ PSC ലിസ്റ്റിൽ പെട്ടിട്ടുള്ള എത്രയോ ആളുകൾ, അഭ്യസ്തര വിദ്യരായ എത്രയോ ആളുകൾ ജോലി കിട്ടാതെ നിൽക്കുമ്പോഴാണ് പല ഘട്ടങ്ങളിലായി പല വാർത്തകൾ പിൻവാതിൽ നിയമനങ്ങളുടെ സംബന്ധിച്ച് പുറത്തു വന്നിട്ടുള്ളത്. സിഡ്കോ പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് നിയമനം പൂർണ്ണമായും പിൻവാതിലൂടെയാണ്. LDF അധികാരത്തിൽ വന്നാൽ ഈ നിയമനങ്ങൾ പൂർണ്ണമായും PSC വഴിയാക്കും. LDF PSC വഴിയുള്ള നിയമനത്തെ പ്രോത്സാഹിപ്പിക്കാനാണ് നിലകൊള്ളുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള പിൻവാതിൽ നിയമനത്തെ LDF അംഗീകരിക്കുന്നേയില്ല. അതുകൊണ്ട് തന്നെ LDF ഗവൺമെന്റ് കഴിയാവുന്ന എല്ലാ മേഖലകളിലും PSC വഴിയുള്ള റിക്രൂട്ട്മെന്റാണ് പ്രോത്സാഹിപ്പിക്കുക. അതിലൂടെ മാത്രമേ സുതാര്യമായ റിക്രൂട്ട്മെന്റ് ഉറപ്പുവരുത്താനാകൂ. പിൻവാതിൽ നിയമനത്തിന്റെ ഭാഗമായി ഒട്ടേറെ അനഭിലഷണീയമായ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് നാട്ടിൽ പരക്കെ അറിവുള്ളതാണ്. അതിനെല്ലാം അന്ത്യം കുറിച്ച് യുവാക്കൾക്ക് പ്രതീക്ഷ നൽകുന്ന സമീപനമായിരിക്കും LDF ഗവൺമെന്റ് സ്വീകരിക്കുക. അതോടൊപ്പം ഇപ്പോൾ നടപ്പാക്കപ്പെട്ടിട്ടുള്ള അപ്രഖ്യാപിത നിയമന നിരോധനം, യഥാർത്ഥത്തിൽ നിയമന നിരോധനം ഇപ്പോൾ നിലനിൽക്കുകയാണ്, എന്നാൽ അങ്ങനെ ഇല്ല എന്ന് ഗവൺമെന്റ് പറയും. ആ അപ്രഖ്യാപിത നിയമന നിരോധനം പൂർണ്ണമായും അവസാനിപ്പിച്ച് നിയമനത്തിന് പ്രാമുഖ്യം നൽകും. കാരണം യുവാക്കൾക്ക് കഴിയാവുന്നത്ര തൊഴിൽ നൽകുന്നതിന് പ്രാമുഖ്യം നൽകും. ഒരുപക്ഷെ ശ്രീ പിണറായി വിജയൻ, നമുക്കറിയാം പല സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ, പല അക്രമ വിഷയങ്ങളും ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ കൊലപാതകങ്ങൾ അടക്കം പലപ്പോഴും നടക്കുമ്പോൾ പല ഘട്ടങ്ങളിലും പാർട്ടിയുമായി ചേർത്ത് പ്രചരിപ്പിക്കാനുള്ള വലിയൊരു പ്രവണത നടക്കുന്നുണ്ട്. സ്വാഭാവികമായും സോഷ്യൽ മീഡിയയിലടക്കം ഇത്തരത്തിലുള്ള ചർച്ചകളും സജീവമായി നടക്കാറുണ്ട്. അക്രമ രാഷ്ട്രീയത്തെ LDF പ്രോത്സാഹിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങളെ എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത്? അക്രമ രാഷ്ട്രീയത്തിനെതിരായി എപ്പോഴും നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ് CPIM LDF. LDF ഗവൺമെന്റ് ഒരു ഘട്ടത്തിലും അക്രമത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. LDF ഗവൺമെന്റ് ഇവിടെ നിലനിന്ന ഘട്ടത്തിൽ ഏറ്റവും ഒടുവിൽ നിലനിന്നത് 2006 മുതൽ 2011 വരെയാണ്. ആ കാലയളവ് മുഴുവൻ ഓരോ വർഷവും ക്രമസമാധാന രംഗത്ത് നമ്മുടെ രാജ്യത്ത് ഒന്നാം സ്ഥാനം നേടാൻ നമ്മുടെ സംസ്ഥാനത്തിന് കഴിഞ്ഞിരുന്നു. ഇപ്പോ